ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിലെ കാറ്റിന് ഇന്നും ആ വേണുഗോപാലൻ്റെ വേണുഗാനത്തിൻ്റെ മാധുര്യമുണ്ട്. പനമാലി ഉതിർത്ത ആ സംഗീതത്തിന് പിന്നാലെ സർവവും ഉപേക്ഷിച്ച് ഗോപികമാർ ഓടിയപ്പോൾ അവരുടെ ഓരോ ശ്വാസവും കണ്ണാ കണ്ണാ എന്ന മന്ത്രമായി മാറി. അവിടെ പ്രപഞ്ചം മുഴുവൻ ഒരു മഹാരാസലീലയായി പരിണമിക്കുകയായിരുന്നു. ഇന്നും ഗുരുവായൂരിലെ കളഭഗന്ധമുള്ള കാറ്റിന് ആ രാസലീലയുടെ താളമുണ്ട്. അവിടുത്തെ ചന്ദനച്ചാർത്തിൽ ഗോപികമാരുടെ വിരഹത്തിൻ്റെയും ഭക്തിയുടെയും ഗന്ധം കലർന്നിട്ടുണ്ട്. ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അറിയാതെ ഒഴുകുന്ന ഓരോ കണ്ണുനീർത്തുള്ളിയും യമുനയിലെ ഓളങ്ങളായി മാറാറുമുണ്ട്. അവിടുത്തെ ഓരോ ഭക്തനിലും ഒരു രാധയുണ്ട്. അറിവിൻ്റെ പുസ്തകങ്ങൾക്കപ്പുറം ആ കുഞ്ഞു കൃഷ്ണൻ്റെ പുഞ്ചിരിയിൽ സർവവും മറന്നു നിൽക്കുന്ന നിമിഷം മനസ്സാകുന്ന വൃന്ദാവനത്തിൽ ഇന്നും ആ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കും. ആ നീലവർണ്ണൻ്റെ ഓടക്കുഴൽ വിളി കേൾക്കുമ്പോൾ ലോകസേവകൾ മറന്നോടിയ അവർ വെറും ഭക്തരല്ല, പ്രണയത്തിൻ്റെ പരകോടിയിൽ ഈശ്വരനെ സ്വന്തമാക്കിയവരാണ്. ഓരോ ഗോപികയും തൻ്റെ രാധാഹൃദയം ആ തിരുമുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഭക്തി പ്രണയമായി മാറുന്നിടത്ത്, പ്രണയം പ്രാർത്ഥനയായി പെയ്യുന്നിടത്ത് ഒരിക്കലും അവസാനിക്കാത്ത രാധാമാധവ സംഗമത്തിന് ആ ഗുരുവായൂർ വേദിയാവുകയാണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ജയ ശ്രീ രാധേ.